ഫിസിക്സിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് കോവിഡ് വ്യാപനം രൂക്ഷമായ 4 ജില്ലകളിൽ ഞായറാഴ്ച അർദ്ധരാത്രി മുതൽ ട്രിപ്പിൾ ലോക്ഡൌൺ പ്രഖ്യാപിച്ചു. തിരുവനന്തപുരം, മലപ്പുറം, എറണാകുളം, തൃശൂർ ജില്ലകളിലാണ് ട്രിപ്പിൾ ലോക്ഡൌൺ പ്രഖ്യാപിച്ചത്. നിയന്ത്രണങ്ങൾ ശക്തിപ്പെടുത്താൻ 4 ജില്ലകളിലായി 10,000 പോലീസുകാരെ നിയോഗിച്ചു. ഡ്രോൺ ഉപയോഗിച്ച് ആകാശ നിരീക്ഷണവും നടത്തുമെന്ന് മുഖ്യമന്ത്രി. സെക്കൻഡ് ഹാൻഡ് കാർ വാങ്ങാനായി 3 മാസം പ്രായമുള്ള കുഞ്ഞിനെ ദമ്പതിമാർ 1.5 ലക്ഷം രൂപയ്ക്ക് വിറ്റു. ഉത്തർപ്രദേശിലെ കണ്ണം സ്വദേശികളായ ദമ്പതിമാരാണ് കാർ സ്വന്തമാക്കാനായി സ്വന്തം കുഞ്ഞിനെ വിറ്റത്. കുഞ്ഞിന്റെ മുത്തശ്ശനും മുത്തശ്ശിയും നൽകിയ പരാതിയിൽ പോലീസ് കേസെടുത്തു. പൊഴിയൂർ തീരത്തിൽ വൻ കടൽക്ഷോഭം, നിരവധി വീടുകൾ തകർത്തു, 100-ലധികം ആളുകളെ മാറ്റിപ്പാർപ്പിച്ചു. തമിഴ്നാട് അതിർത്തിയോട് ചേർന്ന കോളനി ഭാഗത്തെ റോഡ് പൂർണ്ണമായും തകർന്നു. ഇതോടെ തീരദേശം വഴിയുള്ള ഗതാഗതം സ്തംഭിച്ചു. 15 കുടുംബങ്ങൾ വളരെ ദാരുണമായ രീതിയിൽ കടലിന്റെ വിഴുങ്ങലിന് ഇരയായി നിൽക്കുന്ന തേങ്ങുന്ന ഒരവസ്ഥയാണ് കൊല്ലംകോട് മേഖലയിൽ ഉണ്ടായിട്ടുള്ളത്. LDF സർക്കാരിന്റെ സത്യപ്രതിജ്ഞ വെർച്വലായി നടത്തണമെന്ന് ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ. 2 പിണറായി സർക്കാരിന്റെ സത്യപ്രതിജ്ഞ വെർച്വൽ പ്ലാറ്റ്ഫോമിൽ നടത്തി കോവിഡ് കാലത്ത് മാതൃകയാകണമെന്ന് IMA അറിയിച്ചു. 18 മുതൽ 44 വയസ്സ് വരെയുള്ളവർക്ക് വാക്സിൻ നൽകുന്നതിനുള്ള രജിസ്ട്രേഷൻ ആരംഭിച്ചു. മറ്റു ഗുരുതരമായ രോഗാവസ്ഥയുള്ളവർക്കായിരിക്കും മുൻഗണന. രാജ്യത്ത് ടെസ്റ്റ് പോസിറ്റിവിറ്റി നിരക്ക് കുറഞ്ഞുവെന്ന് കേന്ദ്ര ആരോഗ്യമന്ത്രാലയ ജോയിന്റ് സെക്രട്ടറി ലാവ് അഗർവാൾ. കഴിഞ്ഞ ആഴ്ച 21.9% രാജ്യത്തിന്റെ ടെസ്റ്റ് പോസിറ്റിവിറ്റി നിരക്ക് ഇപ്പോൾ 19.8% കുറഞ്ഞു. ഇടുക്കി ജില്ലയിൽ രാത്രി യാത്രാ നിരോധനം ഏർപ്പെടുത്തി. മലയോര മേഖലകളിൽ മണ്ണിടിച്ചിൽ ഭീഷണി നിലനിൽക്കുന്നതിനാലാണ് രാത്രി യാത്രാ നിരോധനം ഏർപ്പെടുത്തിയത്. കോവിഡ് ബാധിച്ച് മരിച്ചെന്ന് കരുതിയ 76-വയസ്സുകാരിയുടെ മൃതദേഹം സംസ്കരിക്കുന്നതിന് തൊട്ടുമുമ്പ് കണ്ണു തുറന്നു. മഹാരാഷ്ട്രയിലെ ഭരാമതിയിലാണ് സംഭവം. ജീവൻ തിരിച്ചുകിട്ടിയ വൃദ്ധ ഇപ്പോൾ ആശുപത്രിയിൽ ചികിത്സയിലാണ്. അബോധാവസ്ഥയിലായ ശകുന്തളയെ ഡോക്ടറെ കാണിക്കാൻ ബന്ധുക്കൾ തയ്യാറാവാത്തതിനെ തുടർന്നാണ് ഇത്തരമൊരു അബദ്ധം സംഭവിച്ചതെന്ന് പോലീസ് പറഞ്ഞു. ഗാസയിൽ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പ്രവർത്തിക്കുന്ന കെട്ടിടം ഇസ്രായേൽ ബോംബിട്ട് തകർത്തു. നിരവധി മാധ്യമ ഓഫീസുകൾ പ്രവർത്തിക്കുന്ന ജല ടവർ എന്ന 13-നില കെട്ടിടമാണ് വ്യോമാക്രമണത്തിലൂടെ തകർന്നത്. അക്രമത്തിൽ ആളഭായം ഉണ്ടായിട്ടുണ്ടോ എന്ന് വ്യക്തമല്ല. കോവിഡ് 19 വ്യാപനം രൂക്ഷമായ സാഹചര്യത്തിൽ കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാല നടത്താനിരുന്ന പൊതുപ്രവേശന പരീക്ഷ മാറ്റിവച്ചു. പുതുക്കിയ തീയതി പിന്നീട് അറിയിക്കുമെന്ന് അഡ്മിഷൻ വിഭാഗം ഡയറക്ടർ അറിയിച്ചു. ന്യൂസ് ഡെസ്ക്, ടുലൈസ്. കൂടുതൽ വീഡിയോകൾക്കായി ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക.